ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാതത്തിലെ നമ്മുടെ ഒന്നിച്ചുള്ള ചിന്തയ്ക്കായി ലഭിച്ചിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോഥെയോസിന് എഴുതിയ 2-ാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഒരു പക്ഷി പറന്നു വന്ന് വളരെ ദുർബലമായ ഒരു മരച്ചില്ലയിൽ വിശ്രമിക്കുവാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു ശബ്ദം കേട്ടു. ആ മരം അതിനോട് സംസാരിച്ചു. എന്ത് ധൈര്യത്തിലാണ് ഈ ദുർബലമായ ഉണങ്ങിയ ചില്ലയിൽ വന്നിരിക്കാൻ ഒരുങ്ങുന്നത്? ബലിഷ്ഠമായ ഉണങ്ങാത്ത ഏതെങ്കിലും കൊമ്പിൽ വന്നിരുന്ന് വിശ്രമിച്ചുകൊള്ളൂ, നിന്നെ ഞാൻ വഹിച്ചുകൊള്ളാം. എന്നാൽ ആ ഉണങ്ങിയ ചില്ലയെക്കുറിച്ച് എനിക്കൊരുറപ്പും തരാൻ കഴിയുകയില്ല. പക്ഷി പറഞ്ഞു, നിന്റെ സ്നേഹത്തിനും കരുതലിനുമൊക്കെ നന്ദി. എന്നാൽ ഉണങ്ങിയ ചില്ലയിൽ ഇരിക്കുന്നതിന് എനിക്ക് പേടിയില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ചിറകിലാണ്. ചില്ല ഒടിഞ്ഞു വീണാലും എനിക്കൊന്നും സംഭവിക്കുകയില്ല, ഞാൻ പറന്നു പോകും. ആത്മവിശ്വാസം നിറഞ്ഞു നിന്ന വാക്കുകൾ കേട്ട് വൃക്ഷം പുഞ്ചിരിച്ചു. പ്രിയമുള്ളവരെ, നമ്മളിൽ എത്ര പേർക്ക് ഇതുപോലെ പറയാൻ കഴിയും? പ്രശ്നങ്ങളില്ലാത്ത ആളുകളില്ല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ദിവസവും നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഇവയെ എങ്ങനെ നേരിടാം എന്നോർത്ത് നാം പകച്ചു നിൽക്കാറുണ്ട്. സ്വന്തം കഴിവിലുള്ള വിശ്വാസമില്ലായ്മ നമ്മെ പിന്നോട്ട് നയിക്കും. ദൈവത്തെ ഉള്ളത്തിൽ വഹിച്ചവർക്ക് മാത്രമേ ആത്മവിശ്വാസവും അതിലൂടെ ആത്മധൈര്യവും സ്വായത്തമാക്കുവാനായി സാധിക്കുകയുള്ളൂ. പ്രതിസന്ധികൾ വരുമ്പോൾ പതറിപ്പോകാതെ സധൈര്യം നിൽക്കുവാൻ വിശ്വാസം എന്ന വേര് ആഴത്തിൽ ഉറച്ചാൽ നമുക്കും ആ പക്ഷിയെപ്പോലെ ധൈര്യശാലികളായി ജീവിക്കുവാൻ സാധിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നൽകിയ ധൈര്യത്തിൻ്റെ വചനത്തിനായി നന്ദിയോടെ സ്തോത്രം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ ചഞ്ചലപ്പെട്ടു പോകാതെ പതറിപ്പോകാതെ ധൈര്യത്തോടുകൂടെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ആത്മവിശ്വാസം ഞങ്ങളുടെ കൈമുതലായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപ ചെയ്യണമേ. അതിലൂടെ ആത്മധൈര്യം വളർത്തുവാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പുത്രൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ. ആമേൻ.